പാലക്കാട്ടെ കൊഴിഞ്ഞാമ്പാറയിലും സി പി എമ്മിൽ വിഭാഗീയത. ഒരു വിഭാഗം പ്രവർത്തകർ സമാന്തര പാർട്ടി ഓഫീസ് തുടങ്ങി. ഗോകുൽ വിഎസാണ് വിവരങ്ങളുമായി. ഗോകുൽ, ഒരു സമാന്തര പാർട്ടി ഓഫീസ് എന്നൊക്കെ പറയുന്നത് സി പി എമ്മിൽ കേട്ടുകേൾവില്ലാത്ത ഒന്നാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? അതായത് കുറച്ചു നാളായി പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സി പി എമ്മിൽ വിഭാഗീയത, ഏരിയ കമ്മിറ്റിയിൽ വിഭാഗീയത രൂക്ഷമാണ്. ഒരു വിഭാഗം പാർട്ടി ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബുവിനെതിരെ ആരോപണം ഉന്നയിച്ച് സമാന്തരമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കൺവെൻഷൻ അടക്കം ചേരുന്ന സാഹചര്യം വരെ ഉണ്ടായി. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് അത്തരത്തിലുള്ള സമാന്തര കൺവെൻഷനുകൾ. ആ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അതിനിടയിലാണ് ഇപ്പോൾ അതിന്റെ തുടർച്ച എന്നോണം ഒരു വിഭാഗം സമാന്തര പാർട്ടി ഓഫീസ് തന്നെ സ്ഥാപിക്കുന്നത്. ഏരിയ കമ്മിറ്റിയും അംഗവും കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ എം സതീഷാണ് ഈ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. കൊഴിഞ്ഞാമ്പാറ നഗരത്തിൽ തന്നെയാണ് ഇ എം എസ് സ്മാരകം എന്ന പേരിൽ ഈ ഒരു ഓഫീസ് തുടങ്ങുന്നത്. ഇതൊരു ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സേവന കേന്ദ്രമായി പ്രവർത്തിക്കുമെന്നുള്ളതാണ് വിഭാഗം, ഇടഞ്ഞു നിൽക്കുന്ന വിഭാഗം പറയുന്നത്. ഏരിയ കമ്മിറ്റി അംഗവും കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റുമായ എം സതീഷ്, മുൻ ലോക്കൽ സെക്രട്ടറി വി ശാന്തകുമാർ, കൊഴിഞ്ഞാമ്പാറ മുൻ പഞ്ചായത്ത് അംഗം എസ് മുഹമ്മദ് ഫാറൂഖ്, എൻ വിജയൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു അച്ചടക്ക ലംഘനം അല്ലെങ്കിൽ ഒരു വിമത പ്രവർത്തനമായി തന്നെയാണ് സി പി എം ഇതിനെ കാണുന്നത്. പാർട്ടിയുമായി ഇതിന് ഈ ഓഫീസിന് യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ലെന്ന് ഇ എൻ സുരേഷ് ബാബുവും ജില്ലാ സെക്രട്ടറിയും വ്യക്തമാക്കി. ഏതായാലും സി പി എമ്മിൽ ഈ കൊഴിഞ്ഞാമ്പാറ ഭാഗത്തും ഇങ്ങനെ ഒരു വിഭാഗം ഇടഞ്ഞു നിൽക്കുന്നു. ജില്ലാ നേതൃത്വത്തിനോടുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഇവർക്ക് ഈ രീതിയിൽ ഇടഞ്ഞു നിൽക്കുന്നതിന് കാരണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. വിവരങ്ങൾ നൽകിയത് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലാണ്. സി പി എമ്മിലെ വിഭാഗീയത രൂക്ഷമാകുകയും സമാന്തരമായി പാർട്ടി ഓഫീസ് തന്നെ തുടങ്ങുകയും ചെയ്ത സാഹചര്യമുണ്ടായിരിക്കുന്നത്. കൊഴിഞ്ഞാമ്പാറ 1, കൊഴിഞ്ഞാമ്പാറ 2 ലോക്കൽ സമ്മേളനങ്ങളിൽ യഥാർത്ഥത്തിൽ ആ സമ്മേളനങ്ങളിൽ പങ്കെടുക്കേണ്ടവരല്ല ലോക്കൽ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. പാർട്ടി അംഗങ്ങളല്ലാത്തവരും ബി ജെ പി കോൺഗ്രസ് അനുഭാവികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള ലോക്കൽ സമ്മേളനങ്ങൾ യഥാർത്ഥത്തിൽ ഒരു പാർട്ടിയുടെ രീതിയിലല്ല നടന്നിട്ടുള്ളത്. ഇത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ചതിന്റെ ഭാഗമായി ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ഞാനും അതുപോലെ തന്നെ ശാന്തകുമാർ അതുപോലെ തന്നെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയും എല്ലാം പരിപൂർണമായിട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് പാർട്ടി നടത്തുന്നത്.